ചീരാങ്കണ്ണി നമ്മുടെ ഇവിടെ പഴുത്തതാണിത്. ഞങ്ങളുടെ ഇവിടെ കാച്ചതാണിത്. കണ്ടോ, ഞാനൊരു മരം തനിയെ മുളച്ച് വന്ന മരമാണ്. അതിൽ ഞാൻ വളവും ഒക്കെ ഇട്ട് കൊടുത്ത് 2 കാച്ചിട്ടുണ്ടല്ലോ, 1 പഴുത്തു. ഇതെന്ത് നോക്കുന്നത് കുഞ്ഞാവ്? വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, വാ. എൻ്റെ അവൻ കഴിക്കും, തിരിച്ചു കടിക്കാത്തതെല്ലാം കഴിക്കും അവൻ. മന്ന കഴിച്ച കഴിക്കടാ. നെല്ല് കഴിക്കില്ല, തത്തമ്മ കഴിക്കുന്ന ഒരു സാധനം കഴിക്കില്ല. അവന് ഇറച്ചിയോ മീനോ മുട്ടയുണ്ടെങ്കിൽ കഴിക്കും. കഴിക്കടാ. ഓ ബാ, എന്നോ ഞാൻ നന്നോടി അമ്മ കഴിക്കുന്നു. ബാ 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 എന്നാ. വാടാ, ബാ. കഴിച്ച അമ്മ നോക്കില്ല കേട്ടാ, നോക്കണ്ടെന്ന് കഴിക്കുവാൻ. എന്താ ഈ സാധനം, ഇതുവരെ കാണാത്തൊരു സാധനം പറഞ്ഞിട്ടാണ് ഇവർ രണ്ടാളും നോക്കുന്നത്. ഇതൊന്നും അവന്റെ ഇനത്തിൽ പെട്ടതല്ല, അവൻ നിൽക്കണം. ടേസ്റ്റ് കണ്ടൂല്ലേ കള്ള. കഴിച്ച അമ്മൊക്കെ കഴിച്ചു കഴിഞ്ഞില്ലേ?